ഹലോ ഗായ്സ്, വെൽക്കം ടു മോസീസ് കിച്ചൺ. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉണ്ണിയപ്പമാണ്. അപ്പോൾ ഈസ്റ്റൊന്നും കൂടാതെ തന്നെ നമുക്ക് ഇത്രയും സോഫ്റ്റിൽ എങ്ങനെ ഉണ്ണിയപ്പം ഉണ്ടാക്കണം നോക്കാം. അതിന് മുമ്പ് തന്നെ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓളും കൂടി ഇനേബിൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അതിനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ ഒരു ബൗള് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 2 കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ പൊടിച്ച് വറുത്ത് വെച്ചിട്ടുള്ള അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് 2 കപ്പോളം ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ അടുത്തതായിട്ട് ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് മൈദയാണ്. അപ്പോൾ മൈദ 1 കപ്പോളം ഉണ്ട്, അതും കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ആഡ് ചെയ്യുന്നത് റവയാണ്. അപ്പോൾ ഇത് വറുത്ത റവ ആണ് കേട്ടോ. അപ്പോൾ ഇത് 1/2 കപ്പോളം ഉണ്ട്. അപ്പോൾ ഈ വറുത്ത റവയും കൂടി നമ്മൾക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കൂട്ട് മനസ്സിലായില്ലേ, 2 കപ്പ് അരിപ്പൊടി, പിന്നെ 1 കപ്പ് മൈദ, 1/2 കപ്പ് റവയാണ് നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ അടുത്തതായിട്ട് ചേർക്കുന്നത് ശർക്കരയാണ്. അപ്പോൾ ശർക്കര ഒന്ന് ചേർക്കുന്നതിന് മുമ്പൊന്ന് ഉരുക്കിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ചെറിയൊരു ചട്ടിയിൽ ശർക്കര ഇട്ടിട്ട് അതിന് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് എന്ത് ചെയ്യുക, നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ശർക്കര എല്ലാം നല്ലോണം ഉരുക്കിയിട്ടുണ്ട്. ഇനി ഇത് ചൂടാറിയതിന് ശേഷം നമുക്കിത് ആ കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് അരിപ്പ് വെച്ചിട്ടാണ് നമ്മളിത് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതാകുമ്പോൾ നമ്മൾ ശർക്കരയുടെ ഉള്ളിലുള്ള കരടകളെല്ലാം നീങ്ങും. എന്നിട്ട് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ വെള്ളമൊന്നും ചേർക്കണമെന്നില്ല. എന്നിട്ട് നമ്മൾ നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എന്ത് ചെയ്യുക, ഒരു മിക്സിയുടെ ജാറിലേക്ക് 3 ടീസ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്തിനാ പഞ്ചസാര എന്ന് വെച്ചാൽ, നമ്മൾ ശർക്കരയുടെ കുത്തൊക്കെ ഒന്ന് ഒതുങ്ങാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ അതിലേക്ക് ചേർക്കുന്നത് ഏലക്കായ പൊടിച്ചതാണ്. അതൊരു 1/2 ടീസ്പൂണോളം ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ചേർക്കുന്നത് 1/2 ടീസ്പൂണോളം നല്ല ജീരകമാണ്, അതും കൂടി നമ്മൾക്ക് ഇട്ട് കൊടുക്കുക. അടുത്തതായിട്ട് നമ്മൾ ചേർക്കുന്നത് പഴമാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാലിപ്പൂവനാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് തൊലി കളഞ്ഞിട്ട് നടു കട്ട് ചെയ്തിട്ട് മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് നല്ലോണം ഒന്ന് അടിച്ചെടുക്കുക. അപ്പോൾ അത് നല്ലോണം അടിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അമാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഇതിലേക്ക് അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് നാളികേരക്കൊത്താണ്. അപ്പോൾ നാളികേരക്കൊത്ത് നമ്മൾ ആദ്യം തന്നെ ഒരു ചെറിയൊരു ചട്ടിയിൽ 1 ടീസ്പൂണ് ഡാൽഡ നെയ്യ് ഒഴിച്ചിട്ട് അതൊന്ന് ചൂടായി കഴിഞ്ഞാൽ ഈ നാളികേരക്കൊത്തൊക്കെ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നല്ലൊന്ന് മൊരിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു ബ്രൗൺ കളറൊക്കെ ആയി വന്നാൽ നമുക്ക് മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഡയറക്റ്റ് ആയിട്ട് നമുക്ക് നാളികേരക്കൊത്ത് ഇടാം. അപ്പോൾ എനിക്ക് തോന്നി ഒന്ന് മൊരിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നതാണ് ടേസ്റ്റ് എന്ന്. അപ്പോൾ അതും കൂടി നമ്മൾക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ചേർക്കുന്നത് കറുത്ത എള്ളാണ്. അപ്പോൾ അത് 1 ടീസ്പൂണ് നമ്മൾക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യുക, 1 മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ നമ്മൾ ഈസ്റ്റ് ഒന്നും ഇതിൽ ഇട്ടിട്ടില്ല കേട്ടോ. ഈസ്റ്റ് ഇടാണെങ്കിൽ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട കാര്യമൊന്നുമില്ല, അപ്പോൾ തന്നെ നമുക്ക് പൊരിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഈസ്റ്റൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ നമ്മൾ 1 മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾക്ക് ഇനി ഇത് നോക്കാം. അപ്പോൾ ഇതാ 1 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ മാവൊക്കെ ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മൾ ഉണ്ണിയപ്പം തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ ഉണ്ണിയപ്പം തയ്യാറാക്കാൻ വേണ്ടി നമ്മളൊരു ചെറിയൊരു ചട്ടി വെച്ചിട്ടുണ്ട്, ഉണ്ണിയപ്പം ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ചട്ടി ചൂടായി കഴിഞ്ഞാൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഓയിലല്ല എടുത്തിരിക്കുന്നത്, വെളിച്ചെണ്ണയാണ്. എനിക്ക് തോന്നി ഓയിലിനെക്കാട്ടിലും നമ്മൾ എന്തും ഉണ്ടാക്കുന്നത് വെളിച്ചെണ്ണയിലാണ് ടേസ്റ്റ് എന്നാണ് തോന്നിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് ഇട്ടിരിക്കുന്നത്, ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ വെളിച്ചെണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലോണം ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതൊന്നും ഒഴിഞ്ഞു വന്നാൽ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചിലവർക്ക് അധികം മുരിയുന്നത് ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ ഞാനിവിടെ ഒരു മീഡിയം സൈസിലുള്ള ഒരു നല്ലോണം ഒന്നും മുരിഞ്ഞു വന്നാൽ ഞാനിത് എടുക്കും. അപ്പോൾ അതാ നല്ലോണം ആയി വരുന്നുണ്ട്. ഇനി നമ്മൾക്ക് ഇതൊന്ന് തിരിച്ചു മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് ഇതൊന്ന് കോരിയെടുക്കാം. അപ്പോൾ അതാ നമ്മൾ ഇതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിൻ്റെ ഉള്ളൊന്ന് തുറന്ന് നോക്കുമ്പോൾ കണ്ടില്ലേ, ഉള്ളെല്ലാം നല്ലോണം മുരിങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതാ ഇത്രയൊക്കെ ഉള്ളു കേട്ടോ. നമ്മൾ ഈസ്റ്റ് ഒന്നും ഇടാണ്ട് നല്ല നമ്മൾ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് വളരെ ടേസ്റ്റി ആയിട്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾ പലതരത്തിൽ നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കാം. അപ്പോൾ നിങ്ങൾ ഈ ഒരു തരത്തിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക.
ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഞാൻ ഇതുപോലെ തന്നെ നല്ല വീഡിയോസുമായിട്ട് വീണ്ടും വരുന്നതാണ്. അതുവരേക്കും ബൈ ബൈ.